നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സി പി എം പ്രവർത്തകരും സി പി എം നേതാക്കളും അന്തംകമ്മികളും സഖാക്കന്മാരും ഇവരൊക്കെ പടച്ചുവിടുന്ന ഒരു കാര്യമുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആർ എസ് എസ്സുകാരനാണ്, അതുകൊണ്ട് ബി ജെ പി സം കാണിക്കുന്നു എന്നൊക്കെ. എന്തു പറഞ്ഞാലും ഗവർണർ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ. എടുത്തു പറയേണ്ട കാര്യം, ഗവർണർ എന്ന് തൊട്ട് പിണറായി വിജയൻ സർക്കാരിൻ്റെ അഴിമതികൾ, അക്രമങ്ങൾ, കൊള്ളരുതായ്മകൾ സമൂഹത്തിന് മുന്നിലേക്ക് ചൂണ്ടിക്കാട്ടി തുടങ്ങിയോ അന്ന് തൊട്ട് ഗവർണർ പിണറായി വിജയനും കുട്ടി സഖാക്കന്മാർക്കും ശത്രു തന്നെയാണ്. ഗവർണർ എന്ന് പറയുന്ന പദവി ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒന്നല്ല. അത് ഈ പറയുന്ന അന്തംകമ്മികൾ ഒന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ അവരെക്കാളും എത്രയോ പടി മുകളിലാണ് നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനുള്ളത്. അതുകൊണ്ട് നിയമങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ പിണറായി വിജയൻ സർക്കാരിൻ്റെ അഴിമതികളും കൊള്ളരുതായ്മകളും മോശം പ്രവർത്തനങ്ങളും ഗവർണർ ചൂണ്ടിക്കാട്ടുമ്പോൾ സ്വാഭാവികമായും അന്തംകമ്മികൾക്ക് മുന്നിൽ അദ്ദേഹം ഒരു ശത്രു തന്നെയായിരിക്കും. ഈ ശത്രു എന്ന് പറയുമ്പോൾ ഒരു ഗവർണറെ പെട്ടെന്ന് കയറി ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. പക്ഷേ അദ്ദേഹം ഒരു ബി ജെ പി കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ ജനങ്ങൾ അതെല്ലാം ഏറ്റെടുക്കും എന്നൊരു വിചാരം സി പി എം പ്രവർത്തകർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ സർക്കാരിനെതിരെ ചൂണ്ടിക്കാട്ടുന്ന തെറ്റുകൾ അത് തെളിഞ്ഞു തെളിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഗവർണർ ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്നു എന്നും പറഞ്ഞ് പുതിയ കുറേ തള്ളലുകളുമായി അന്തംകമ്മികൾ രംഗത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഇത് പറയാൻ മറ്റൊരു കാരണമുണ്ട്. നിങ്ങൾ പറയുന്നു ഗവർണർ ആർ എസ് എസ്സുകാരനായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം ബി ജെ പി സത്യെ സപ്പോർട്ട് ചെയ്യുന്നുവെന്ന്. എങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിഷ്പക്ഷതയോടെ തീരുമാനങ്ങൾ എടുക്കുവാനും എല്ലാ ജനങ്ങളെയും ഒരു കണ്ണിൽ തന്നെ കാണുവാനുമുള്ള ഒരാളായിരിക്കണം. അങ്ങനെയാണോ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നതാണ് എൻ്റെ ചോദ്യം. സി പി എം അനുഭാവിത്വമുള്ളവർക്ക് മാത്രം വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങനെ നിഷ്പക്ഷ ജനങ്ങളുടെ കാവൽക്കാരനായി മാറും? ഇതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണ്. എന്തുകൊണ്ടും സി പി എം പ്രവർത്തകനാണെങ്കിൽ മാത്രം സഹായങ്ങളും സി പി എം പ്രവർത്തകനാണെങ്കിൽ മാത്രം സർക്കാരിൻ്റെ കണ്ണ് അദ്ദേഹത്തിന് മേളിൽ വീഴുന്നൊരു തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ കേരളത്തിലെ സാഹചര്യം. അതിൽ 100-ൽ 110% ഉറപ്പിച്ച് പറയുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രശ്നമായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരം നഗരസഭയിൽ മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയ പിൻവാതിൽ നിയമനങ്ങൾ നടപ്പാക്കുവാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ ആ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. അത് വ്യക്തമായി പറയുന്നത് എന്താണ്? സി പി എം പ്രവർത്തകനാണോ നിങ്ങൾക്ക് എല്ലായിടത്തും ഒന്നാം സ്ഥാനം ലഭിക്കും എന്ന് തന്നെയാണ്. അപ്പോൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്ന ഗവർണറെ നിങ്ങൾ ശത്രുസ്ഥാനത്ത് നിർത്തുന്നത് എന്തുകൊണ്ട്? ഒറ്റ ഉത്തരം മാത്രമാണ്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി സർക്കാരിനെതിരെ ഒരു വാക്കുപോലും മിണ്ടാതിരുന്നുവെങ്കിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ കള്ളത്തരങ്ങൾ, പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടി രംഗത്ത് വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന പിണറായി വിജയനും കുട്ടി സഖാക്കന്മാരും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പൊന്നുപോലെ നോക്കിയേനെ. അത് മറ്റൊരു സത്യം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ ഒരു കാര്യം വീണ്ടും ചോദിക്കുന്നു, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കുറ്റപ്പെടുത്തുന്ന ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുന്നു എന്ന് പറയുന്ന നിങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റിൻ്റെ സി പി എമ്മിൻ്റെ അധീനതയിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അന്തംകമ്മികൾക്ക് തള്ളിപ്പറയുവാൻ സാധിക്കുമോ എന്നതാണ് ചോദ്യം. ഒരു കാര്യം ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ പറയാം, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നമ്മുടെ പിണറായി സർക്കാരിൻ്റെ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നു എങ്കിൽ ഗവർണറുമായി യാതൊരുവിധ ശത്രുതയിലേക്കും പിണറായി വിജയനോ പിണറായി വിജയൻ സർക്കാരോ മന്ത്രിമാരോ അണികളോ ഒന്നും പോകില്ലായിരുന്നു. ഇതിപ്പോൾ അടിക്കടി ഓരോ ദിവസം കഴിയുന്നതോറും പിണറായി വിജയനെതിരെ നല്ല മുട്ടൻ ബോംബുകളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കത്തിച്ചെറിയുന്നത് നേരെ നമ്മുടെ പിണറായി വിജയൻ്റെ നെഞ്ചത്തും. അതായത് സത്യാവസ്ഥകൾ ഒരു പ്രതിപക്ഷമായി നിന്നുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുറന്നു കാട്ടുന്നിടത്താണ് ആരിഫ് മുഹമ്മദ് ഖാനെ പിണറായി വിജയനും അന്തംകമ്മികളും ശത്രുവായി കാണുന്നത്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ കേരളത്തെ കട്ടുമുടിപ്പിക്കുന്നത് കണ്ടെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന വ്യക്തിയെയാണ് ഈ പറയുന്ന അന്തംകമ്മികൾക്ക് ഭയം. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന അന്തംകമ്മികൾ അദ്ദേഹത്തെ ശത്രുസ്ഥാനത്ത് നിർത്തി അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ പോലും ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കുന്നു എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നത്.
ഇനി ഒന്നുകൂടി എടുത്തു പറയുന്നു, ഗവർണർ എന്ന് പറയുന്ന പദവി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അധീനതയിലല്ല പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചൂണ്ടിക്കാട്ടുന്ന കള്ളത്തരങ്ങളും പിണറായി സർക്കാർ ചെയ്ത കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും അതിങ്ങനെ തുറന്നു കാട്ടിക്കൊണ്ടേയിരിക്കും. തുറന്നു കാട്ടിക്കൊണ്ടേയിരിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഗവർണർക്ക് മേലുള്ള ശത്രുത ഇരട്ടിയാവുകയും ചെയ്യും. ചാനൽ ചർച്ചകളിൽ അന്തംകമ്മികളോട് നിഷ്പക്ഷനായ രാഷ്ട്രീയ നിരീക്ഷകനോ മറ്റാരെങ്കിലുമോ ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ബബ്ബ ബബ്ബ അടിക്കുന്ന കാഴ്ചകളാണ് അന്തി ചർച്ചകളിലെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വ്യക്തമായി ഒന്നുകൂടി പറയാം, ആരൊക്കെ അതിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ വേണമെന്നില്ല, മറ്റാരാണെങ്കിലും പിണറായി വിജയൻ സർക്കാരിൻ്റെയും CPMൻ്റെയും ആ മന്ത്രിസഭയുടെയും കൊള്ളരുതായ്മകളും അഴിമതികളും ഇങ്ങനെ തുറന്നു കാണിക്കുമ്പോൾ, പച്ച വെളിച്ചത്തിൽ തുറന്നു കാണിക്കുമ്പോൾ, ഒരു പക്ഷേ ഗവർണർ സ്ഥാനത്തിരിക്കുന്നത് ഇനി ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല മറ്റാരെങ്കിലും ആണെങ്കിലും, അവരൊക്കെ അന്തംകമ്മികൾക്കും സഖാക്കന്മാർക്കും ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അതിന് കീഴെ വരുന്ന മന്ത്രിമാർക്കുമൊക്കെ ശത്രു തന്നെയാണ്. ഈ ശത്രുത തന്നെയാണ് അവസാനം ഈ ഒരു പടച്ചുവടലിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഗവർണർ RSS അജണ്ട നടപ്പിലാക്കുന്നു എന്ന മണ്ടത്തരത്തിലേക്ക്, വിഡ്ഢിത്തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, നാൾക്കുനാൾ കഴിയും തോറും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള ശത്രുത നമ്മുടെ പിണറായി വിജയൻ സർക്കാരിന് 2.0 സർക്കാർ എന്നൊക്കെയാണ് അവർ പറയുന്നത്, അവർക്ക് കൂടിക്കൂടി വരുന്നത്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഗവർണറെ അവരിപ്പോൾ ബഹുമാനത്തോടെയല്ല കാണുന്നത്, മറിച്ച് ഒരു ശത്രുവായി തന്നെയാണ് കാണുന്നത്. എന്നാൽ ആ ശത്രുതയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വെന്തുരുകിപ്പോകും എന്നൊരു വിചാരം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തെറ്റി. നിങ്ങളുടെ ശത്രുത ഇരട്ടിക്കുന്നതനുസരിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും എന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനിയും നിങ്ങൾക്ക് നേരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിരൽ ചൂണ്ടും. ആ വിരൽ ചൂണ്ടുന്നത് ഒരിക്കലും നിങ്ങളെപ്പോലെ പൊള്ളയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കില്ല, മറിച്ച് നിയമത്തിൻ്റെ സാധ്യതകളെല്ലാം കയ്യിൽ വച്ചുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങളുടെ ഓരോ കള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവരിക. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.